നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്. മോഹൻലാലിനെയും മമ്മൂട്ടിയെല്ലാം കണക്കറ്റ് വിമർശിക്കുന്നുണ്ടായിരുന്നു ഉദയനാണ് താരത്തിൽ. ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതിലും വലിയൊരളവ് വരെ മമ്മൂട്ടിയേക്കാൾ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നെ ഓവർടേക്ക് ചെയ്യാൻ ഒരുത്തരെയും ഞാൻ സമ്മതിക്കില്ല. സരോജ് കുമാറിലേക്ക് വരുമ്പോൾ പൂർണ്ണമായും മമ്മൂട്ടി ഒഴിവാക്കി മോഹൻലാൽ വിമർശനത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് വിമർശനമാണെങ്കിൽ സഹിക്കാമായിരുന്നു, പക്ഷെ കരിവാരിത്തേക്കലാണ്. നിനക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞൂടെ? ഏത് ഭാഗത്താണ് ഈ പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ അധിക്ഷേപിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മാത്രമേ ഇതിന് മറുപടി പറയാൻ പറ്റുള്ളൂ. പറഞ്ഞു കൊടുക്കണ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡുമായി ബന്ധപ്പെട്ട് സരോജ് കുമാർ എന്ന കഥാപാത്രം നടത്തുന്ന പ്രതികരണം. അപ്പൊ എല്ലാം കഥയാണ് എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതിലെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ആക്ഷേപമോ ആക്ഷേപഹാസ്യമോ അത് ആർക്കെതിരെയുള്ള വിമർശനമാണ്. അത് ആർക്കെതിരെയുള്ള വിമർശനമല്ലല്ലോ, അതിനകത്ത് വെറും ഹ്യൂമർ മാത്രമേ ഉള്ളൂ. സിമ്പിൾ ഹ്യൂമർ. ഒരു രക്ഷയില്ല മുതലാളി, അവൻ അമ്പിന് ബില്ലിന് കൊടുക്കുന്നില്ല. ഈ സിമ്പിൾ ഹ്യൂമർ ഈ പറയുന്ന ഉദയനാണ് താരത്തിൽ പ്രയോഗിച്ചപ്പോൾ ഈ താരരാജാക്കന്മാരുടെ പ്രതികരണം എന്തായിരുന്നു? അതിനെപ്പറ്റി അവർക്ക് ഒരു ആക്ഷേപമുള്ള ഒരു കാര്യമായിട്ട് അവരൊരിക്കലും എന്നോട് സംസാരിച്ചിട്ടില്ല. നിങ്ങൾ ഇറങ്ങിക്കോളി, കൂട്ടിയാ കൂടൂല.